Yes guys. Yes. Big snake cat. Bull size snake cat. Heavy fight. Heavy. Gandala. എൻ്റെ ഒരു ലക്കി ഫ്രൂ ആണ് റെഡ്. ഹെവി മാത്രമാണ് കയറിയിട്ടുള്ളത്. ഞാൻ ഒട്ടുമിക്ക ആൾക്കാരോടും പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഭയങ്കര ഭംഗിയുള്ള ഇറങ്ങ കേട്ടോ. ആ നല്ല ഫൈറ്റ് ഉണ്ടായിരുന്നു. ഇതുണ്ടല്ലോ ഹുക്ക് കയറി ഇപ്പുറത്ത് ഇറങ്ങി. ഇതിനി ഊരി പോകത്തില്ല എന്തായാലും. അപ്പോൾ നമുക്ക് ഇനി ഹുക്കേ നിന്ന് റിമൂവ് ചെയ്യാം. ഓക്കെ. പിന്നെ നമ്മൾ ഞാനും രമേശനും രാഹുലണ്ണനും നമ്മുടെ ഉമേഷേ ഉള്ളൂ. അപ്പു വന്നില്ല. അപ്പു അച്ഛൻ്റെ കൂടെ എവിടെയാണ് പോയേക്കാണ്. ഇതിൻ്റെ ലീഫ് കണ്ടോ എന്നാ വലിയ. അതാ ഇത്രയും പവർ തരുന്നത്. ആ ലീഫിൻ്റെ പ്രത്യേകത തന്നെ ഉണ്ടോ. വലിയ ലീഫാണ്. ഒരു ഇഞ്ചറി ഇല്ല. പക്ഷേ ഇതിനെ നമ്മുടെ എന്തായാലും എടുക്കുകയാണ്. വലിയ മീനായതുകൊണ്ട് ഒരു 2 കിലോ സൈസ് കാണും. രണ്ടല്ല അതി മീനുകളുണ്ടെങ്കിലേ ഉള്ളൂ. ഇതുണ്ടല്ലേ. അയ്യോ പൊളി. 2.5 കിലോ ആണ്. നമുക്ക് ഇതിനെ ചാട്ടിലോട്ട് കയറ്റിടാം. ഓക്കെ. ഇവനും കൂടെ അതിനകത്ത് കയറ്റിട്ടാ. ചാക്കിൻ്റെ വക്ക് കിട്ടുന്നതിന് മുമ്പ് പ്ലെയറെല്ലാം കിട്ടാം. ചാക്കിൻ്റെ വക്ക് കിട്ടുന്നതിന് മുമ്പ് 2 അടി കിട്ടി. ഓ ഞാൻ വെള്ളത്തിൽ പോയിരിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഇൻട്രോ എടുത്തില്ല. ഇൻട്രോ എടുക്കാഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വന്ന വഴിക്കേ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതിൻ്റെ ആദ്യത്തെ ഞങ്ങൾ കുറച്ച് വീഡിയോ എടുത്തിട്ടുണ്ട്. കഴിഞ്ഞിട്ട് എടുത്തില്ല. അപ്പം വെൽക്കം മൈ മുക്വിൻസ് ചാനൽ. അപ്പം ബാക്കി വീഡിയോയിലേക്ക് നമുക്ക് പോവാം. തീരുന്നില്ല. നമ്മൾ പറഞ്ഞില്ലേ ഇനി അങ്ങോട്ട് കിടക്കുന്നേ ഉള്ളൂ. അപ്പം നമുക്ക് എന്തായാലും ബാക്കിയും കൂടെ നോക്കാം. എല്ലാം കിട്ടുമോ. അടിച്ചോട്ട് പോടാ. ഗൈസ് ഒരു മണൽ വാഹനം കൂടെ അടിച്ചിട്ടുണ്ട് ഫ്രോഗ അല്ലേ. അപ്പം എല്ലാവരും
മണൽവാഹ അടിക്കത്തില്ല എന്ന് തോന്നുന്നു. പക്ഷെ മണൽവാഹയും അടിച്ചിരിക്കുന്നു. ഏത് കെട്ടാലേ ഇത് പറ്റി പുല്ലും തിന്നും. അപ്പം ഞാൻ അറിഞ്ഞു പോലും ഇല്ല കേട്ടോ മീൻ അടിച്ചത്. ആദ്യം ഒന്ന് സ്ട്രൈക്ക് തന്നായിരുന്നു, പിന്നെ രണ്ടാമത്തെ സ്ട്രൈക്കാണിത്. അപ്പം ഇത് ഇതുണ്ടല്ലേ വാലിനൊരു നീല കളറൊക്കെ വന്ന് പുള്ളി പുള്ളി ഇതൊക്കെ നല്ല വലിയ ഫിന്നാണ് ഇതിൻ്റെ വാല്. അപ്പോൾ ഇതിന് ഭയങ്കര പവറാണ് ഈ സ്നേഹിക്കെട്ടിന്. അതായത് ഈ പ്രത്യേകത ഇതിൻ്റെ എല്ലാം വാല് വരാലിൻ്റെ ആണെങ്കിലും വാഹയുടെ ആണെങ്കിലും നമ്മുടെ ഇവിടെ ഫ്രഷ് വാട്ടർ വരുന്നത്. ഇതിൻ്റെ ഈ സ്നേഹിക്കെട്ട് എന്ന് പറയുമ്പോൾ ഭയങ്കര ഫാസ്റ്റ് ആയിരിക്കും, കാരണം റോക്കറ്റിൻ്റെ ഷേപ്പ് ആയതുകൊണ്ടേ പെട്ടെന്ന് കാടുകൾ കയറാൻ പറ്റും. കാരണം അടിച്ച സ്പോട്ടിൽ ഇതിന് കയറി പോകാനൊക്കെ ഒന്ന് സാധിക്കും. അപ്പോൾ ഇതിനെ കൂടെ നമുക്ക് അതിൻ്റെ അകത്തോട്ടിടാം. അപ്പടെ നമുക്ക് വീണ്ടും ഒരു മീൻ അടിച്ചിട്ടുണ്ട്. രാഹുൽ അണ്ണനാണ് അടിച്ചേക്കുന്നത്. വരാല് വള്ളത്തേലായതുകൊണ്ട് വള്ളത്തേലായതുകൊണ്ട് നമുക്ക് അതിൻ്റെതായ ബുദ്ധിമുട്ടുകളുണ്ട്. നാടൻ വരാലാണ്. അപ്പം നമ്മൾ എന്താ മീനുകളെ ചെയ്യുന്നത് നമ്മൾ ലൈവ് വന്നെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ നോർമലി മീനെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ വിൽക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ വിറ്റ് നമ്മുടെ വീട്ടിലെ കാര്യങ്ങളും അല്ലാത്തതും ഇതിനുള്ള സാധനം മേടിക്കുന്നതൊക്കെ നമ്മൾ അങ്ങനെയാണ്. എല്ലാവരും വിചാരിക്കും ഇത്രയുള്ള ചെറുതിനെയൊക്കെ എന്തിനാണ്. നോർമലി വരാൽ വിഭിച്ചറൊക്കെ ആകത്തുള്ളൂ. ഇതിലും വലുതൊക്കെ കിട്ടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ കണ്ണുള്ളു. ഓ വലിയ വരാൽ. അപ്പോൾ നമുക്കിനി ബാക്കി പോകാം, നോക്കാം, വാച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ ഗൈസ് എനിക്ക് ഈ ലൂറെ തന്നെയാണ്, ഈ ഫ്ലോയിൽ തന്നെയാണ് എനിക്ക് ഇപ്പം മൂന്ന് മീനും കിട്ടിയത്. കാരണം ഇതിൻ്റെ ഉണ്ടല്ലേ ഒരുപാട് മീൻ കയറിയതാണ്. അപ്പം ഞങ്ങളുടെ ഒരു ഗ്രൂപ്പിൽ ഒന്ന് രണ്ട് വലിയ ടോപ്പ് ആംഗ്ലീസ് വന്നിട്ട് ലൂക്കാനാടെ ഫ്ലോ കീറിപ്പോകുന്നതെന്ന് പറഞ്ഞു. കീറിപ്പോകും, സ്വാഭാവികമായിട്ട് മീൻ പിടിച്ചാൽ കിടിപ്പോൾ. ഇതുണ്ടല്ലേ ഇപ്പം നിങ്ങൾക്കറിയാം എന്തോരം മീൻ പിടിച്ചിട്ടുണ്ട് ഇതിൻ്റെ അകത്ത് ഈ കീറൽ കാണുമ്പോൾ. കാരണം ഇതിൻ്റെ പല്ലുകൊണ്ട് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് കീറും. സ്നേഹിക്കട്ടിൻ്റെ പല്ലുകൊണ്ട് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും കീറും. അപ്പം ടോപ്പ് ആംഗ്ലീസായിട്ട് കുറച്ച് പേര് ഗ്രൂപ്പിലൊക്കെ ഉണ്ട്. അപ്പോൾ അവർ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്ലോ കീറിപ്പോകും. ഫ്ലോ കീറിപ്പോകുമെന്ന് പറഞ്ഞാൽ മീൻ പിടിച്ചാലല്ലേ കീറിപ്പോകത്തുള്ളൂ. ഇത് മീൻ പിടിക്കാനുള്ള ഐറ്റമാണ്. അപ്പോൾ ഇതെന്തായാലും കീറും, കീറത്തില്ല എന്ന് ഞാൻ പറയത്തില്ല. പക്ഷേ ഇപ്പോഴും മീൻ കിട്ടി, ഇന്നലെയും മീൻ കിട്ടി. രണ്ട് ദിവസമായിട്ട്, രണ്ട് ദിവസമല്ല ഇത് പഴയ ഫ്രോഗാണ്, കുറേ നാളായിട്ട് മീൻ കിട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഓർത്താൽ മതി എത്ര നാൾ ഇത് ലീഡ് നിൽക്കും. പിന്നെ നമ്മളെ യൂസിങ് പോലെ ഇരിക്കും അല്ലേ. അപ്പോൾ നമുക്കിനി നോക്കണം കാസ്റ്റിങ് നോക്കാം. ഇപ്പം പിടിക്കാൻ തന്നെ
അപ്പൊ നമ്മുടെ ബർത്ത്ഡേറ്റേല് അടുത്തവൻ ഇതണ്ടല്ലേ, നമുക്ക് മീനെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇതാണോ ലൂറിൻ്റെ ഒരു പ്രോ ആണെന്നൊക്കെ പറഞ്ഞ് നമുക്ക് തരുന്നതാണ്. പക്ഷെ ഇങ്ങനെ ഒരു ഡാമേജ് വരും ഏത് ലൂറിന്? ഡ്രൈവിൻ്റെ ലൂറാണ്. നിങ്ങൾ ലൂറിൻ്റെ പരിഗണന ഉണ്ടല്ലോ. ഞാനൊന്നും ചെയ്തിട്ടില്ല, ഹുക്ക് പോലും ഞാൻ കൊടുത്തിട്ടില്ല. ഇതിന് ഇതാണോ വെള്ളത്തെ വ്യത്യാസം? നമുക്ക് ഒന്നും വലുതായിട്ട് കാണിക്കാൻ പറ്റത്തില്ല, കാരണം പോയി കഴിഞ്ഞാൽ കരി മേടിക്കാൻ പറ്റത്തില്ല. കൈ അത് ചവിക്കളഞ്ഞ് ഞാനീ മാസ്ക് ഒക്കെ ഇട്ട് നിൽക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും തൊപ്പിയൊക്കെ വെച്ചിട്ടുണ്ട്. രാവിലെണ്ണം മാത്രമേ ഉള്ളൂ തൊപ്പി എടുക്കാനേ. അപ്പം ഇത് നമ്മൾ ഈ വെയിലൊക്കെ ആയതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് നമ്മൾ ഈ കാസ്റ്റിങ്ങിന് പോകുന്നത്. പ്രത്യേകിച്ച് വള്ളത്തെ പോകുക എന്ന് പറഞ്ഞാൽ വള്ളത്തെ നിന്നടിക്കുന്ന ഫോണും കാര്യങ്ങളും എല്ലാം നമ്മൾ വില കൂടിയ വാളും കത്തി എല്ലാം നമ്മളെല്ലാം സേഫ്റ്റി ആയിട്ടാണ് ഇറങ്ങുന്നത്. അപ്പോൾ ഇത് നഷ്ടപ്പെടാതിരിക്കാനെ കൊണ്ടാണ് നമ്മൾ സേഫ്റ്റി ആയിട്ട് നിന്നെടുക്കുന്നത്. അപ്പോൾ ഇടയ്ക്ക് വീഡിയോസിനൊക്കെ മിസ്റ്റേക്ക് വരും, അതുപോലെ വീഡിയോ ചില മീനിൻ്റെ കിട്ടാത്തതുണ്ട്, ഒരുപാട് മീനിൻ്റെ കിട്ടാത്തതുണ്ട്. കാരണം സ്ട്രൈക്കുകൾ ചെയ്യുന്നത് ഒരുപാട് സ്ട്രൈക്കുകൾ കിട്ടിയത് നമുക്ക് പറ്റത്തുണ്ട്. അതുപോലെ ആണെങ്കിൽ ചപ്പലെറിഞ്ഞിട്ട് അതിന് ശേഷം വെള്ളത്തിലോട്ട് മെല്ലെ വലിച്ചിറക്കി കഴിഞ്ഞാൽ നമുക്ക് മീൻ വളരെ സ്ട്രൈക്ക് തരാൻ കൂടുതലാണ്. കാരണം ആ ചപ്പലിരുന്ന തവള അല്ലെന്നുണ്ടെങ്കിൽ പാറ്റ അങ്ങനെയുള്ള ഐറ്റങ്ങൾ ഇറങ്ങുവാന്ന് വെച്ച് ഇത് സ്നേഹിക്കിട്ട് അറ്റാക്ക് ചെയ്യുക. അതിൻ്റെ ആ ഏരിയയിൽ ഉണ്ടെങ്കിൽ അത് അറ്റാക്ക് ചെയ്യും. അതുപോലെ ഫാസ്റ്റ് റിട്രീവാണ് മണൽവാഹ, അതുപോലെ മയിൽവാഹ. ചേറാൻ ഫാസ്റ്റ് റിട്രീവിലായിരിക്കും, പക്ഷേ ചേറാൻ ഏറ്റവും കൂടുതൽ ഒരു സ്ലോ റിട്രീവ് അല്ലെങ്കിൽ മീഡിയം റിട്രീവിലാണ് കൂടുതലും കിട്ടാൻ ചാൻസ്. അപ്പം ഈ മണൽവാഹയും ഫ്രോഗിലടിക്കും കേട്ടോ. നമ്മൾ ഇതിനു മുമ്പ് നമ്മൾ ഒന്ന് രണ്ട് ചാലിലൊക്കെ പോകണമെങ്കിൽ നമുക്ക് ഫ്രോഗേലടിച്ചിട്ടുണ്ട്, ആ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾ അതുപോലെ വീഡിയോസ് മൊത്തം കാണാത്തവർ നമ്മുടെ ചാനൽ കയറി സബ്സ്ക്രൈബ് ചെയ്ത് ചാനലിൻ്റെ അകത്ത് അവിടെ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഫുൾ വീഡിയോ, നമ്മളധികം വീഡിയോസൊന്നും ഇട്ടിട്ടില്ല, 19 വീഡിയോ മാക്സിമം ഇട്ടിട്ടുള്ളൂ. 50-60 വീഡിയോ കാണും, അത് മൊത്തം കാണുക. കാരണം അതിൻ്റെ അകത്തെല്ലാം നിങ്ങൾക്ക് പഠിക്കാൻ പറ്റിയ കാര്യങ്ങളാണ് ഞാൻ കൂടുതൽ ഇട്ടേക്കുന്നത്. കാരണം ലൂർ കാസ്റ്റിങ് ചെയ്യുന്നത്, കാർപ്പ് ഫിഷിങ്, അതുപോലെ കൈച്ചൂണ്ട, നമ്മുടെ സാധാ കൈച്ചൂണ്ട ഇടയിൽ എല്ലാ സാധനങ്ങളും ഞാൻ ഉൾപ്പെടുത്തിയാണ് ഞാൻ നമ്മുടെ ചാനലിൽ വീഡിയോ ഇടുന്നത്. അപ്പം ഇപ്പോൾ കുറേ പേര് വിളിച്ചിട്ട് ഒരു വീഡിയോ കണ്ടിട്ടാണ് വിളിക്കുന്നത്, ആ വിളി കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. അപ്പം നിങ്ങൾ മാക്സിമം ഫോളോ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ നേരെ ആദ്യം വീഡിയോയിൽ കയറുമ്പോഴത്തേക്ക് സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം അവിടെ നമ്മുടെ സബ്സ്ക്രൈബിൻ്റെ അകത്ത് കയറി ഞെക്കിക്കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോസ് വരും. അപ്പോൾ പകുതി വരെ ചിലപ്പോൾ വരത്തും. അതിൻ്റെ താഴെ തന്നെ ഇങ്ങനെ വി പോലൊരു ചിഹ്നം കാണാം, അതിൻ്റെ അകത്ത് ഞെക്കിക്കഴിഞ്ഞാൽ ബാക്കി നമ്മുടെ വീഡിയോസ് മൊത്തം കാണുന്നതായിരിക്കും. അതിൻ്റെ അകത്ത് നിങ്ങൾക്ക് ഗുണമുള്ള കാര്യങ്ങൾ മാത്രമേ നമ്മളെല്ലാം ഇട്ടിട്ടുള്ളൂ, അതുപോലെ നമ്മുടെ ബുദ്ധിമുട്ടുകളും കൂടാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ നിങ്ങൾ മാക്സിമം അതൊന്ന് കയറി കണ്ടു നോക്കും. അപ്പൊ വീണ്ടും നല്ലൊരു ഭംഗിയാർന്ന ചേറൻ, എല്ലാം നീളമുള്ള ചേർന്ന കേട്ടോ. ഫ്രോഗ് നല്ല വായിക്കാത്ത പോയിട്ടുണ്ട്. ഊര നമുക്ക് അതിൻ്റെ ഒരു നമുക്ക് ഒരു വരാലിൻ്റെ വീഡിയോ മാത്രം നമുക്ക് എടുക്കാൻ പറ്റിയില്ല. നമ്മൾ ആ ടൈമിങ്ങിൽ അതിന് കിട്ടിയ ടൈമിൽ നമ്മുടെ ക്യാമറ ഓഫായിരുന്നു, ഫോണെല്ലാമായിരുന്നു എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഫോൺ ഓണാക്കിയില്ലായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് നമുക്ക് ഇന്നെന്തായാലും നല്ല അടിപൊളി ഒരു ഹണ്ടിങ് തന്നെ ആയിരുന്നു. കാരണം ഒരു 5-6 മീനോളം കിട്ടി, വരാലും മണൽവാഹയും ചേറുമീനും എല്ലാം ആയിട്ടുണ്ടായിരുന്നു. അപ്പം ഒരു മണൽവാഹ ബസ് ബീറ്റിലും പിന്നെ ഒരെണ്ണം നമ്മുടെ ലുക്കാനയുടെ ഫ്രോഗിൽ വരുന്ന കിട്ടിയേക്കുന്നത്,
ബാക്കി ബസ് പ്ലേറ്റ് മാത്രമേ ഉള്ളൂ സ്പെഷ്യലായിട്ട് കിട്ടിയത്. കാരണം നമുക്ക് ബസ് പ്ലേറ്റ് അടിക്കാൻ്റെ കുറേ പ്ലേസുകൾ തപ്പി, നമുക്ക് വലിയ ആക്ടിവിറ്റീസ് ഒന്നും കാണിക്കാഞ്ഞും കൊണ്ട് അതിൽ വലുതായിട്ടൊന്നും മീൻ കിട്ടില്ല. പിന്നെ അത്യാവശ്യം ഈ ആക്ടിവിറ്റി കണ്ടെടുത്തെല്ലാം ഇട്ട് നോക്കിയെണ്ണ മീൻ്റെ ആക്ടിവിറ്റി കണ്ടെടുത്തെല്ലാം ഇട്ടുണ്ടെ നമുക്ക് മീനെ കിട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക, കമൻസ് ഇടുക, ഷെയർ ചെയ്യുക, മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പം നിങ്ങളെ എല്ലാവരെയും സപ്പോർട്ടാ പ്രതീക്ഷിച്ചാണ് നമ്മൾ മുന്നോട്ട് വീഡിയോസ് ഇടുന്നത്. അപ്പം എല്ലാവർക്കും ചേച്ചാ അടുത്ത പാർട്ടുമായിട്ട് വരുന്നുണ്ട് നമ്മുടെ.